29th September 2023 രാവിലെ 10 മണി കഴിഞ്ഞിട്ട് ഹെവി മഴ പെയ്യുകയാണ്. നല്ല ട്രാഫിക് ജാം നടക്കുകയാണ്. എവിടെ? മുറിഞ്ഞപാലം ജംഗ്ഷൻ, ട്രിവാൻഡ്രം, നിയർ മെഡിക്കൽ കോളേജ്. ഹെവി മഴ എന്ന് വെച്ചാൽ നല്ല ഹെവി മഴ. ആംബുലൻസുകൾക്ക് പോകാൻ പോലും സ്ഥലങ്ങളില്ല. ഹെവി മഴയും ഹെവി ട്രാഫിക് ജാമും. വേറെ in the Thiruvananthapuram city near Medical College Murinjapalam. You see the traffic jam. മഴ മുന്നറിയിപ്പുകളെല്ലാം ധാരാളം ഉണ്ടായിട്ടും എന്താണ് നടക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. മഴ മുന്നറിയിപ്പുകളെല്ലാം ടി വി കൂടെയും പത്രത്തിൽ കൂടെയും മൊബൈൽ ന്യൂസിൽ കൂടെയും എല്ലാം പറയുന്നുണ്ട്. ഹെവി മഴ, എല്ലാവരും സൂക്ഷിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചക്രവാത ചുഴി എനിക്കറിയാൻ വയ്യ. എന്തൊരു ചുഴിയാണെന്ന് എനിക്കും അറിയാൻ പാടില്ല. ആംബുലൻസ് എല്ലാം അതാകത്ത് പറ പോകുന്നുണ്ട്. റോഡ് നിയന്ത്രിക്കാനുള്ള ആളുകളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഇവിടെ റോഡ് ആരും നിയന്ത്രിക്കും? സെൽഫായിട്ട് ഓരോരുത്തരും അവരവർ തന്നെ നിയന്ത്രിക്കണം. വരി വരിയായിട്ട് വരുന്ന കാറിനെല്ലാം ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഗ്രില്ലിൻ്റെ അവിടെ നിന്ന് അകത്തിൽ എടുക്കുകയാണ്. You see the slow movements of bus, cars, auto rickshaws, two-wheelers. Everybody are moving very slowly, dead slowly. They are moving very dead slowly. ഈ ട്രാഫിക് ജാം തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂറായി എന്ന് എനിക്ക് തോന്നുന്നു. ഒരു മണിക്കൂറിന് മുമ്പേ ഈ അനിയന്ത്രിതമായിട്ടുള്ള ഞെരുക്കം കാരണം വണ്ടികളെല്ലാം വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായി കാണുമെന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ കുമാരപുരം ജംഗ്ഷനിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന ലൈനാണ് ഇപ്പോൾ കാണിക്കുന്നത്. കുമാരപുരം ജംഗ്ഷനിൽ നിന്നും മുറിഞ്ഞപാലം ജംഗ്ഷൻ വഴി കൊട്ടക്കുഴി വഴി പട്ടത്ത് പോയി ചേരാൻ വേണ്ടിയുള്ള റോഡിൻ്റെ ജാമിങ്ങാണ്. ഇനി അടുത്ത ലൈൻ കാണിക്കുന്നത് മെഡിക്കൽ കോളേജിൽ നിന്ന് ബൈ വാക്ക് 10 മിനിറ്റ്സിൽ ഇവിടെ എത്താവുന്ന സ്ഥലത്തുള്ള വണ്ടികളുടെ തിരക്ക്. ട്രാഫിക് റെഡ് സിഗ്നൽ കണ്ടതുകൊണ്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. അവർ മൂവ് ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഗ്രീൻ സിഗ്നൽ കിട്ടിയതുകൊണ്ട് അവർ മൂവ് ചെയ്യാൻ തുടങ്ങി. വെരി ഗുഡ്. കമാൻ. Very slowly they are moving. At the same time they are there where Kumarapuram line is forming a queue. Kumarapuram junction is forming a queue. You see the people is in the line from Kumarapuram to Murinjapalam road. The movement is going on from the Medical College road to Murinjapalam junction. They are moving. And from Murinjapalam to Medical College, people are running. And you can hear the ambulance is going. Ambulance is moving towards Medical College. Now there is a movement from കുമാരപുരം ജംഗ്ഷനിൽ നിന്നും മുറിഞ്ഞപാലം ജംഗ്ഷനിലേക്കുള്ള ക്യൂ നല്ല ലെന്തി ആയിട്ട് അങ്ങറ്റത്ത് വരെ കാണാം. യു ക്യാൻ സീ ദ ലെന്തി ക്യൂ ഫ്രം ഹിയർ ടു ദ കുമാരപുരം റോഡ്. Now the movement is from മെഡിക്കൽ കോളേജ് റോഡിൽ നിന്നും പട്ടത്തേക്ക് പോകുന്ന റോഡിലേക്കുള്ള വഴിയാണത്. അതും യഥാർത്ഥത്തിൽ മൂവ് ചെയ്ത് അവരും യഥാർത്ഥത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കേ, രാവിലെയുള്ള ഹെവി മഴ പിടിച്ചെടുത്തിട്ട് മാഷ് ഇപ്പം തന്നെ ഉടനെ അപ്ലോഡ് ചെയ്യാണ് യൂട്യൂബിലേക്ക്. ജഗദീശചന്ദ്രൻ സാറിൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പകർത്തി കാണിച്ചത് ഹെവി മഴയ്ക്ക്. ഓക്കേ, ബൈ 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 ബൈ.